എല്ലാവർക്കും വെബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. എന്റെ പേര് ആര്യ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിനോപ്പോസിറ്റ് വരുന്ന ഒരു കുഞ്ഞു ബെലൈക്കൻ കൂടെ കാണും. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടാൻ പോകുന്ന നിരവധി വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷത്തോടുകൂടി ഇരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് താരൻ മാറാനുള്ള ഹോം റെമഡീസുമായിട്ടാണ് ഞാൻ ഇന്നെത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. താരൻ രണ്ട് തരത്തിലാണ് നമ്മുടെ തലയിൽ കാണപ്പെടുന്നത്. ഒന്നാമതായിട്ട് നോർമൽ ഡാൻഡ്രഫ് അഥവാ വൈറ്റ് ഫ്ലേക്സ് ഒള്ളി. ഇത് സാധാരണമായി കാണുന്ന താരനാണ്. നോർമൽ ഡാൻഡ്രഫിനെ പറ്റിയിട്ടുള്ള കൂടുതൽ സയന്റിഫിക് എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മുകളിൽ കാണുന്ന ഐ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ കാരണം അറിഞ്ഞതിനു ശേഷം ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ ഡാൻഡ്രഫ് ആണ് സെബോറിക് ഡെർമറ്റൈറ്റിസ്. ഇത് ഡാൻഡ്രഫിന്റെ സിവിയർ സ്റ്റേജ് ആണ്. തലയില് ധാരാളം കുരുക്കളും പഴുപ്പ് ബാധ വരെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഇത് കൂടിക്കഴിഞ്ഞാല് പുരികത്തും ദേഹത്തും മുഴുവനായിട്ട് ഇത് ബാധിക്കുന്നു. ഈ സിംറ്റംസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വെറുതെ ഈ വീഡിയോ കണ്ട് നിങ്ങൾ സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഓടിപ്പോയിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണുക. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരിക്കലും നമുക്ക് സെബോറിക് ഡെർമറ്റൈറ്റിസിനെ ഹോം റെമഡീസ് കൊണ്ട് മാറ്റാൻ പറ്റില്ല. തലയില് താരനുള്ളവര് ചെയ്യുന്ന പ്രധാന തെറ്റെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അതായത് തലയില് താരനുള്ളവര് ദിവസവും തലയിൽ എണ്ണ വെക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന ഒരു തെറ്റാണ്. ആഴ്ചയില് 3 വട്ടം മാത്രമേ നിങ്ങൾ എണ്ണ വെക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. നിങ്ങളിൽ ചിലവര് കണ്ടീഷണർ യൂസ് ചെയ്യുന്നവരായിരിക്കാം. കണ്ടീഷണർ ഓയിൽ ബേസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ആഴ്ചയില് 2 വട്ടം മാത്രം കണ്ടീഷണർ യൂസ് ചെയ്യുക. തലയില് താരനുള്ളവര് ഒരു ഹെയർ പ്രൊഡക്ട്സും നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസിലോട്ട് പോവാം. നമ്മുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻസ് ആണ് എഡിബിൾ കാൻഫർ അഥവാ പച്ചക്കർപ്പൂരം. ഞാൻ ആദ്യമായിട്ട് പച്ചക്കർപ്പൂരത്തിന്റെ ഗുണങ്ങളെ പറ്റിയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പച്ചക്കർപ്പൂരത്തിലെ ആന്റിസെപ്റ്റിക്, ആന്റി ഇൻഫ്ലമെന്ററി കൂടാതെ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് കൂടിയുണ്ട്. ഇത് തലയിലെ താരനുണ്ടാക്കുന്ന ഫംഗസിനെ നശിപ്പിക്കുന്നു. മാത്രമല്ല തലയിലെ പേൻ ഇല്ലാതാക്കാനും തലയിലെ രക്തപ്രവാഹം കൂട്ടാനായിട്ടും ഇതുമൂലം മുടി നന്നായിട്ട് വളരാനായിട്ടും സഹായിക്കുന്നു. തലയില് താരൻ മാറാനായിട്ട് സാധാരണയായിട്ടുള്ള കർപ്പൂരം യൂസ് ചെയ്യുന്ന ഞാൻ പല വീഡിയോസിലും കണ്ടിരുന്നു. ഇത് തെറ്റാണ്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് സാധാരണ കർപ്പൂരം സിന്തറ്റിക് ക്യാൻഫർ ആണ്. ഇതിൽ ടർപെന്റൈൻ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ പച്ചമരുന്ന് കടയിൽ നിന്ന് കിട്ടുന്ന എഡിബിൾ ക്യാൻഫർ യൂസ് ചെയ്യുക. നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് ആണ് കേർട്ട് അഥവാ തൈര്. തൈരിലും ആന്റി ഇൻഫ്ലമെന്ററി പ്രോപ്പർട്ടീസും ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ഉണ്ട്. ഇത് തലയിലെ ഫംഗസിനെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നു. നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയന്റ് ആണ് ലെമൺ അഥവാ നാരങ്ങ. നാരങ്ങ എങ്ങനെയാണ് തലയിലെ താരൻ മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ സ്കിൻ പി എച്ച് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. നമ്മുടെ സ്കിന്നിലെ പി എച്ച് ലെവല് 5.5 ആണ്. ഇത് അസിഡിക് ആയതിനാൽ ഈ അസിഡിക്ക് എല്ലാ ബാക്ടീരിയാസിനെയും നശിപ്പിക്കുന്നു. ഇതൊരു പ്രൊട്ടക്റ്റീവ് ലെയർ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ താരൻ കാണപ്പെടുന്നവരില് സ്കിൻ പി എച്ച് കൂടുകയും പി എച്ച് ലെവല് ന്യൂട്രലിലേക്ക് മാറുകയും ചെയ്യുന്നു. അതിനാൽ നാരങ്ങ നീര് ഉപയോഗിക്കുമ്പോൾ ഇതിലുള്ള സിട്രിക് ആസിഡ് പി എച്ച് നാച്ചുറലായി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഇനി നമ്മുടെ ഡാൻഡ്രഫ് ഹെയർ പാക്ക് ചെയ്യുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ഇതുപോലൊരു ബൗൾ എടുക്കുക. അതിനുശേഷം നമ്മുടെ ഇൻഗ്രീഡിയൻസിൽ ഒന്നായിട്ടുള്ള കേർഡ് അഥവാ തൈര് 2 ടീസ്പൂൺ ഈ ബൗളിലേക്ക് ആഡ് ചെയ്യുക. ഇനി അടുത്ത ഇൻഗ്രീഡിയന്റ് ആയ ലെമൺ അഥവാ നാരങ്ങ 1 ടേബിൾ സ്പൂൺ നമ്മുടെ തൈരിലേക്ക് ആഡ് ചെയ്യുക. ഇനി നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയന്റ് ആണ് എഡിബിൾ ക്യാംഫർ അഥവാ പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം 1 കഷ്ണം എടുത്ത് നന്നായി പൊടിച്ച് നമ്മുടെ 2 ഇൻഗ്രീഡിയൻസിലേക്കും ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. ഇങ്ങനെ നമ്മുടെ സിമ്പിൾ ഹെയർ പാക്ക് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം.
അപ്പൊ നമ്മുടെ ഡാൻഡ്രസ് ഹെയർ പാക്ക് റെഡി ആയിരിക്കാണ്. ഇനി നമുക്കിത് തലയിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ അതിനായിട്ട് എന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള ഹെയർ പാക്ക് ഞാൻ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് തലയോട്ടിൽ എങ്ങനെയാണ് മസാജ് ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ഹെയർ പാക്ക് കുറച്ച് കയ്യിലെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് നമ്മുടെ തലയോട്ടിയിൽ മസാജ് ചെയ്യുക. ഒരു 5 മിനിറ്റ് എങ്കിലും ഇതുപോലെ മസാജ് ചെയ്യുക. മസാജ് ചെയ്യാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ താരനെല്ലാം നന്നായിട്ട് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മസാജ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എന്റെ ഹെയർ പാക്ക് മുഴുവനായിട്ട് ഞാൻ തലയോട്ടിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഇതിനുശേഷം ഞാൻ 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും മൈൽഡ് ഷാംപു ഉപയോഗിച്ച് ഞാൻ ഇത് വാഷ് ചെയ്ത് കളയുന്നതായിരിക്കും. ഗൈസ് ഒരു രക്ഷയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫീലിംഗ് ആണ് നമ്മുടെ തലയിൽ തോന്നുന്നത്. നന്നായിട്ടൊരു കൂളിംഗ് ആയിട്ടുണ്ട്. നമ്മള് ഞാൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹെഡ് ആൻഡ് ഷോൾഡർ ഷാംപു ഇല്ലേ, അത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ തലയിൽ എന്താണോ ഫീൽ ചെയ്യുന്ന ആ ഒരു കൂളിംഗ് നമുക്ക് ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയാൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്റെ ചാനലിന്റെ താഴെ കമന്റ് ബോക്സിൽ ആഡ് ചെയ്യണം. എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് താരനെ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കില്ല. ഇത് എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പാക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്ക് താരൻ പാതിയും പോയിട്ടുണ്ടാവും. 4 ദിവസം കൂടുമ്പോഴാണ് താരൻ വീണ്ടും രൂപപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ ആഴ്ചയിലും 2 മുതൽ 3 തവണ വരെ ഈ പാക്ക് നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടേ ഇരിക്കുക. ഇനി നിങ്ങൾക്ക് താരൻ മാറാനായിട്ട് വേറെ ഒരു പ്രൊഡക്റ്റിനെയും തിരക്കി പോകേണ്ടതില്ലെന്ന് 100% ഉറപ്പ് തരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉള്ളവരെ ഇത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ പ്രകാരം ഞാൻ ഡാൻഡ്രഫിന്റെ റീസണും അതുപോലെ തന്നെ ഡാൻഡ്രഫ് മാറാനുള്ള ടിപ്സും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോസ് ഇടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും അതിന്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇനിയും നിരവധി വീഡിയോസുമായിട്ട് ഞാൻ വെബ് ഇൻഫർമേഷനിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.